ഹായ് ഹലോ ആൻഡ് വെൽക്കം ടു കുക്കിംഗ് വിത്ത് മെഹ്റു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ റെസിപ്പി കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഇതിനായിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. ഇത്രയും ഐറ്റംസ് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 1.5 കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ഗ്ലാസോളം പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യ് കൂടുതലെടുക്കേണ്ടവർക്ക് എടുക്കാം. ഞാൻ 2 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പച്ചരിയൊക്കെ നന്നായിട്ട് കഴുകി വാരിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പൊക്കമുള്ള കുക്കർ വേണം എടുക്കാനായിട്ട്. നമ്മൾ കുക്കറിലാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. നല്ല പൊക്കമുള്ളൊരു കുക്കർ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ആദ്യം കുക്കറെടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാരയും പച്ചരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. നല്ല പോലെ ഫ്രൈ ആക്കി ആ പഞ്ചസാരയൊക്കെ ഒരു കാരമലൈസ്ഡ് ആയിട്ട് ആ അരിയിലോട്ട് പിടിക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ പായസത്തിന് ഒരു പിങ്കിഷ് കളർ വരുന്നത്, ഈ കാരമലൈസ്ഡ് ആകുമ്പോഴാണ്. അപ്പോൾ തീയാണെങ്കിൽ ഏറ്റവും കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഈ പഞ്ചസാരയല്ലേ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇതുപോലെ കുറച്ച് ടൈം, ഈ ഒരു ടൈം മാത്രമാണ് നമുക്ക് കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ ലോ ഫ്ലെയിമിൽ ഇടുന്നത് കൊണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള ഉപ്പ്. ഈ നമ്മൾ പായസം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വെള്ളച്ചുവ പോലെ ഉണ്ടാവും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനാണ് ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി. ഇപ്പോൾ ഇത് കാണുമ്പോൾ അറിയാമല്ലോ ആ ഒരു കളറൊക്കെ മാറി ഒരു പിങ്കിഷ് കളർ വന്നിട്ടില്ലേ, ആ കാരമലൈസ്ഡ് ആയതിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക. ആ എടുത്ത് വെച്ചിട്ടുള്ള 1 ലിറ്റർ പാൽ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ പാൽ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ പഞ്ചസാര ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നത് കൊണ്ട് പാലിങ്ങനെ തിളച്ച് മുകളിലോട്ട് പൊങ്ങി കയ്യിലോട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഈ കാരമലൈസ്ഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ചെറുതായിട്ട് കട്ടിയായിട്ട് തോന്നും, കുഴപ്പമില്ലത് വെന്ത് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് ആയിക്കോളും. അതിനുശേഷം കുക്കർ മൂടിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒറ്റ വിസിലടിപ്പിച്ചാൽ മതി. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തുറന്നിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചാൽ മതി, കറക്റ്റ് എന്തായാലും വെന്ത് കിട്ടും ആ ഒരൊറ്റ വിസിലിൽ തന്നെ. അപ്പോൾ പൊക്കമുള്ള കുക്കർ എടുക്കാൻ പറഞ്ഞ ഇതുകൊണ്ടാട്ടോ, ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് തിളച്ച് ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ കുക്കർ എടുക്കുകയാണെങ്കിൽ മൊത്തം തിളച്ച് ചാടിപ്പോകും. ഇപ്പം ഞാൻ വലിയ കുക്കർ എടുത്തിട്ട് പോലും കുറച്ച് ഇങ്ങനെ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ല കിട്ടിലും ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ആ നിറമൊക്കെ കണ്ടോ, ചെറിയൊരു പിങ്കിഷ് കളറും ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചും കൂടെ നെയ്യുടെ ഒരു ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം ഉണ്ടോ. പിന്നെ ഇതിൽ ഇത്രയും തിക്കായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിനുണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ അടുത്ത പ്രാവശ്യം പുതിയ രൂപവുമായിട്ട് വരുന്നത് വരെ നമസ്കാരം. അസ്സലാമു അലൈക്കും.